ഹായ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് ഐറ്റംസ് മേടിച്ചു എൻ്റെ വണ്ടിയിലേക്ക് വേണ്ടി. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് അതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. എന്താണെന്ന് കാണിക്കാം. വേണ്ടേ, ഇത് ഒരു ബാക്ക് പാക്കാണ്. അത് നമ്മുടെ സീറ്റയിൽ നമ്മൾ സീറ്റയിൽ ഇരിക്കുമ്പോൾ നടുവിന് വേദന ഉണ്ടാവാതിരിക്കാൻ വേണ്ടി മെമ്മറി ഫോമിൽ ഉണ്ടാക്കിയൊരു പ്രൊഡക്റ്റാണ് ഇത്. ഞാൻ വാങ്ങിച്ചത് നമ്മുടെ എറണാകുളത്തുള്ള ഇടപ്പള്ളിയിലുള്ള ഓട്ടോമാൾ എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ്. ഇത് ഞാൻ ആക്ച്വലി എൻ്റെ ആവശ്യത്തിന് വേണ്ടി വാങ്ങിച്ചതാണ്. സൂപ്പർ പ്രൊഡക്റ്റാണ്. കാരണം നമ്മുടെ നടുവിന് ഭയങ്കര സപ്പോർട്ടാണ് സീറ്റയിൽ. ഞാൻ അതിനെ ഒരു സംഭവം കാണിക്കാം. ഇതാണ് ബാക്കിൽ വെച്ച് കഴിയുമ്പോൾ ഇതിങ്ങനൊരു സപ്പോർട്ടാണ് സാധനം. നടുവിന് വേദനയുള്ളവർക്കോ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉള്ളവർക്ക് ഇത് സൂപ്പറായിട്ട് വർക്കൗട്ടാവും. ഇതിൻ്റെ വില വന്നത് എനിക്ക് ഒന്ന് 3000 രൂപയായിരുന്നു. മെമ്മറി ഫോം ആയതുകൊണ്ട് 3000 രൂപ ബഡ്ജറ്റ് ആയിട്ടുണ്ട് അതിന്. അതിനുശേഷം ഞാൻ വാങ്ങിച്ചൊരു പ്രൊഡക്റ്റാണ്. അവിടെ തന്നെ ഓട്ടോമാളിൽ തന്നെ മേടിച്ചൊരു സാധനമാണ് ഈ ഒരു നെക്ക് റെസ്റ്റ് എന്ന് പറയുന്നത്. മോക്കോയോ, അത് ചൈനീസ് ബ്രാൻഡാണ് ആക്ച്വലി ഇത്. ഈ ഒരു സംഭവം, ഇതിൻ്റെ ഡിസൈൻ കണ്ടോ, നമ്മുടെ ഈ വണ്ടിയുടെ കളർ തീമുമായിട്ട് പക്ക മാച്ചിങ്ങാണ്. ഞാനത് നോക്കി മേടിച്ചതല്ല, അവിടെ ചെന്നപ്പോൾ ഇതേ ഉള്ളായിരുന്നു. ഇത് ആക്ച്വലി ഇങ്ങനെയാണ് വെക്കേണ്ടത്. പക്ഷേ എനിക്ക് ആക്ച്വലി അല്പം ഹൈറ്റ് ഉള്ളതുകൊണ്ട് എനിക്കിത് ഇങ്ങനെ വെച്ചാലാണ് പെർഫെക്റ്റ് ആവുന്നത്. ഞാനത് വെച്ച് കാണിക്കാം. ഇതുണ്ടോ, വണ്ടിക്കകത്തെ തീമുമായിട്ട് പക്ക മാച്ചിങ്ങാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ വെക്കുന്നത്. മറ്റുള്ള ഹെഡ് റെസ്റ്റ് പോലല്ല, ഇച്ചിരി വെറൈറ്റിയാണ്. ഞാൻ അകത്ത് ഇരുന്നത് കാണിക്കുന്നത്. കണ്ടോ, നല്ല മാച്ചിങ്ങാണ്. നമ്മൾ അറിയാതെ വണ്ടി ഓടിച്ചു പോകും മക്കളെ, അറിയാതെ വണ്ടി ഓടിച്ചു. അത്രയ്ക്ക് നല്ല കംഫർട്ടാണ് ഈ സാധനം, ഭയങ്കര സപ്പോർട്ടാണ്. അപ്പം ഇതിന് ആയതെന്ന് പറയുന്നത്, ഇതിന് 1100 രൂപ, 1000 രൂപയ്ക്ക് നമുക്ക് കിട്ടി. മറ്റേ 3000 രൂപ തോന്നുന്നു. അങ്ങനെ രണ്ടിനും കൂടെ 4 രൂപ ബഡ്ജറ്റായി ഓൾറെഡി. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം മേടിച്ചതാണ് ഈ ഒരു സാധനം. അത് നിങ്ങളെ കാണിക്കാം. ഞാൻ ഉപയോഗിക്കാൻ മേടിച്ചൊരു പെർഫ്യൂമാണ് കളർമി എന്ന് പറയുന്നത്. ഇത് ഇംഗ്ലണ്ട്, UK, യുണൈറ്റഡ് കിങ്ഡം. ഇത് കണ്ടോ, ഇംഗ്ലണ്ട് ഇംഗ്ലണ്ടിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ് കളർമി. ഇത് നമ്മുടെ ഒരു ബ്രദർ ഒരു പ്രാവശ്യം ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഈ സാധനം കൊണ്ടുവന്ന് അടിച്ചേക്കുന്ന മണം അടിച്ചിട്ട് അത് ഞാൻ ചോദിച്ച് മേടിച്ചതല്ല, അത് മനസ്സിലാക്കിയിട്ട് ആ ബ്രാൻഡ് ഞാൻ ഓർഡർ ചെയ്തതാണ്. ഇത് അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. സൂപ്പർ ഈ ഒരു സംഭവം. നെക്സ്റ്റ് ഇതെന്ന് പറയുന്നത്, ഇത് കണ്ടോ, നമ്മുടെ കാറിനകത്തും വീടിനകത്തും അടിക്കാൻ കൊള്ളാം. ഇത് ബ്ലാക്ക് ക്രിസ്റ്റൽ എന്ന് പറയുന്ന ഒരു പെർഫ്യൂമാണ് നമുക്ക് കാറിനകത്ത്. ഇത് കണ്ടല്ലേ, നമ്മുടെ വണ്ടിക്കകത്ത് ഒരു എക്സ് എന്ന് പറയുന്ന സാധനം തൂങ്ങി കിടക്കുന്നുണ്ടോ, അപ്പത്തേൽ അടിക്കാൻ വേണ്ടി ഉള്ളതാണ് ഈ സ്പ്രേ. നമ്മൾ ആരെങ്കിലും ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ വണ്ടിക്കകത്ത് കയറുവാണെങ്കിൽ പെട്ടെന്ന് നമുക്കൊന്ന് അടിച്ച് ഒന്ന് വണ്ടിക്കകത്ത് നല്ല നല്ല മണമുള്ളതാക്കാൻ നമുക്ക് ഈ ഒരു പെർഫ്യൂം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനിയുള്ള സംഭവമാണ് സംഭവം. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതെല്ലാം ഇങ്ങോട്ട് മാറിയിരിക്കട്ടെ മക്കളെ. അവിടെ അടുത്തത് കണ്ടോണം. ഇതെന്ന് പറയുന്നത് ഫിംഗർ ഗാർഡ്, PU എന്ന് പറഞ്ഞാൽ പോളിയൂറിഥീൻ ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ പാക്കറ്റിനകത്ത് ഇത് ഞാൻ ഓൾറെഡി പൊട്ടിച്ചാണ് ഈ പാക്കറ്റ്. ഇതിന് 499 രൂപയാണ്. പക്ഷേ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഷോപ്പിൽ നിന്ന് മേടിച്ച് പുള്ളി എനിക്ക് 400 രൂപയ്ക്ക് തന്നു. ഇതെന്ന് പറയുന്നത് വെറും പ്ലാസ്റ്റിക് സ്റ്റിക്കർ അല്ല, നമ്മുടെ ഡോർ ഹാൻഡിലുണ്ടല്ലോ, കാറിൻ്റെ ഡോർ ഹാൻഡിൽ ഒട്ടിക്കുന്നുള്ള ഒരു സേഫ്റ്റി ഗാർഡാണ്. ഇത് കണ്ടോ,
പോളിയൂറിത് അല്പം കട്ടിയുണ്ട് ഈ സാധനത്തിന്. ഞാൻ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് കണ്ടോ, ഇത്രയും കട്ടിയുള്ളൊരു മെറ്റീരിയലാണ്. ഇത് കണ്ടോ, ഇത്രയും കട്ടിയുണ്ട്. അപ്പം ഈ വെള്ള സ്റ്റിക്കർ ഇളക്കി കളഞ്ഞിട്ട് നമ്മുടെ സർഫ് ഇവിടെ ഒട്ടിക്കേണ്ടത് അവിടെ ക്ലീൻ ചെയ്തിട്ട് ഇതങ്ങോട്ട് ജസ്റ്റ് ഒട്ടിക്കുക. നമുക്ക് ജസ്റ്റ് ട്രൈ നോക്കാം. ഇതിപ്പം ഇവിടെ കണ്ടോ, ഇപ്പം എക്സാമ്പിൾ പറഞ്ഞാൽ ഈ വണ്ടിയുടെ ഇത് കണ്ടോ, ഇവിടെ എല്ലാം സ്ക്രാച്ചായി കണ്ടോ. നമുക്കൊന്ന് ഇപ്പം ഇത് എൻ്റെ ഒരു വെറ്റിനാപ്പ് ഉണ്ടായിരുന്നു. വെറ്റിനാപ്പ് വെച്ച് ഞാൻ അത്രയും ക്ലീൻ ചെയ്തപ്പോഴത്തേന് അത്ര ഇടത്തെ ആ ചെളി അങ്ങ് പോയി കിട്ടിയുണ്ടോ. അതുപോലെ ഇവിടെയുണ്ട് കണ്ടോ, ഡ്രൈവർ സീറ്റിൻ്റെ അവിടെയാണ് അത്രയും സ്ക്രാച്ച് വരുന്നത്. ഇനിയും സ്ക്രാച്ച് ആവാതിരിക്കാൻ നമുക്ക് ഈ ഒരു ഉപയോഗം. ഇതിപ്പോൾ ഞാൻ വെറ്റിനാപ്പ്, ഞാൻ ഒരു പാക്കറ്റ് വെറ്റിനാപ്പ് എപ്പോഴും ഞാൻ വണ്ടിക്കകത്ത് കരുതും. വെറ്റിനാപ്പ് വണ്ടിക്കകത്തുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഒന്ന് എവിടെയെങ്കിലും ചെന്ന് ഇറങ്ങുമ്പോൾ ഒന്ന് ഫ്രഷായിട്ട് ഇറങ്ങാനൊക്കെ പറ്റും. ഞാനിപ്പം ഈ രണ്ടിടത്ത് പൊടി തൂത്ത് നമുക്ക് എന്നിട്ട് അവിടെ ഒട്ടിക്കുന്ന സംഭവം ഒന്ന് ട്രൈ നോക്കുക. എന്നിട്ട് ഒരു ടിഷ്യൂ വെച്ച് തുടയ്ക്കുകയും ചെയ്യണം ഒരു മിനിറ്റ്. കാരണം വെറ്റിനാപ്പിൻ്റെ നനവേ എവിടെയെങ്കിലും ഉണ്ടെങ്കിലേ ഓക്കെ, നമുക്കൊന്ന് ട്രൈ നോക്കാം. ഇതിപ്പം ഇതിങ്ങനെ ഒട്ടിക്കണ്ടേ, ഇതെങ്ങനെ ഒട്ടിക്കണ്ടേ? ഓക്കെ, ഇതിങ്ങനെയാണ് ഒട്ടിക്കേണ്ടത്, ഇങ്ങനെ. കാരണം ഇതിനകത്ത് കണ്ടോ ഒട്ടിക്കേണ്ട രീതി കാണിച്ചിട്ടുണ്ട്, ഹൗ ടു മേക്ക്. അപ്പം നമ്മളിതിൻ്റെ ഈ വെള്ള പോർഷൻസ് എടുത്ത് കളഞ്ഞു, ബാക്കി ഈ ഫിലിം മാത്രമേ ഉള്ളൂ. വാ, നമുക്ക് ട്രൈ നോക്കാം. ഞാൻ കണ്ടോ ഇതിനകത്തോട്ടിങ്ങനെ കയറ്റുക. ക്യാമറയൊന്നും പിടിക്കാൻ ആരുമില്ല സുഹൃത്തുക്കളെ, ഞാൻ മാത്രമേ ഉള്ളൂ. അല്ല, മേളിക്കൂടെ ഇടാം. മേളിക്കൂടെ ഇറക്കാം. പണിയായി. ഇതെങ്ങനെ ഒന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത്? ഇത് പിടിക്കേണ്ട വരുമല്ല. ഒപ്പിച്ചു. അന്നേരം ഒരു മൂല മടങ്ങിപ്പോയി. മക്കളെ ഒന്ന് നഗരുന്നിരുന്നിടാ. ഇത് കണ്ടോ, ഇതിൻ്റെ കറക്റ്റ് പൊസിഷൻ നോക്കിയിട്ട് ഇങ്ങനെ അപ്പടിയാമാ അങ്ങോട്ട് ഒട്ടിച്ച്, അത്രേ ഉള്ളൂ. ഇതാണ് അതിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ. കണ്ടോ, ഇത് അങ്ങോട്ട് സെറ്റപ്പായിട്ട് അങ്ങോട്ട് ഒട്ടിച്ച് അങ്ങോട്ട് വെച്ച്, എന്നിട്ട് അങ്ങോട്ട് സെറ്റപ്പ് ഒട്ടിച്ച് വെച്ചിട്ട് ഇവനെ ഇങ്ങോട്ട് ഇളക്കിയെടുക്കണം. എന്തോ ഇങ്ങനെ ഇളക്കി ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ, മോനെ വാടാ, എന്തോ വാടാ, ഒക്കെ ഒട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഒട്ടിക്കഴിഞ്ഞാൽ ഇവൻ സെറ്റായിക്കോളും. ഉണ്ടോ, ഇടയ്ക്ക് എയർ ബബിൾസ് കയറി വന്ന് ചടങ്ങായായിരുന്നു. കണ്ടോ, ഇനിയും നമ്മളിങ്ങനെ കൈ പിടിക്കുമ്പോൾ കണ്ടോ നഖം ഒരയത്തില്ല. കണ്ടോ, നഖം ഇനിയും ഒരയത്തില്ല. സംഭവം സെറ്റായി. കണ്ടോ, നഖം ഒരയത്തില്ല. പെർഫെക്റ്റ്. ഇപ്പം നിങ്ങളെ ഇന്ന് കാണിക്കാൻ വേണ്ടി ഈ ഒരു പീസ് ഞാൻ ഒട്ടിച്ചു. ബാക്കി പീസ് ഒട്ടിച്ചിട്ട് വരാം. അങ്ങനെ അത് 4 ഒട്ടിച്ചു കേട്ടോ. കണ്ടോ, 1 2 3 4 ഉണ്ടോ. ഇനിയും ഇങ്ങനെ കൈ ഇടുമ്പോൾ സ്ക്രാച്ച്, ഇത് സ്ക്രാച്ച് അല്ല കേട്ടോ.
നമ്മുടെ വണ്ടിയുടെ സേഫ്റ്റി ആണല്ലോ നമുക്കെപ്പോഴും പ്രധാനം. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ചക്കരയുമ്മ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.